ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയാൻ പോകുന്നത് ബഡ്ജീസിന് കൊടുക്കാൻ പറ്റിയ ഫുഡുകൾ ഏതൊക്കെയാണ്, അതുപോലെ തന്നെ ലീഫ് ഫുഡായിട്ട് നമുക്ക് എന്തൊക്കെ ഫുഡുകൾ കൊടുക്കാൻ പറ്റും, അതുപോലെ തന്നെ തീറ്റ ചെലവുകളൊക്കെ എങ്ങനെ നമുക്ക് കുറച്ച് കൊണ്ടുവരാമെന്നൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത്. ആദ്യം തന്നെ നമ്മൾ നോക്കാൻ പോകുന്നത് ബഡ്ജീസിന് കൊടുക്കാൻ പറ്റിയ പലതരം ഫുഡുകൾ ഏതൊക്കെയാണെന്നാണ്. കോമൺ ആയിട്ട് ബഡ്ജീസിന് കൊടുക്കുന്ന ഒരു ഫുഡാണ് തേന കൂടാതെ നമുക്ക് ഏതൊക്കെ തരം ഫുഡ് കൊടുക്കാൻ പറ്റും നമുക്ക് ഈ വീഡിയോ കൂടെ നോക്കാം. ആദ്യം തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഈ ഫുഡുകളൊക്കെ നമുക്ക് പെട്ടെന്നൊരു ദിവസം കൊടുത്താൽ ബഡ്ജീസ് പെട്ടെന്ന് കഴിക്കണമെന്നില്ല. അത് നമ്മൾ കൊടുക്കുന്ന തേനയുടെ കൂടെ തന്നെ കുറച്ച് ആഡ് ചെയ്ത് കൊടുക്കാനേ പറ്റൂ. അങ്ങനെ നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ ബഡ്ജീസ് കൂടുതലായിട്ട് തീറ്റ എടുക്കുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്കിത് തീറ്റ ചിലവ് കൂടുതലായിട്ട് ലാഭകരമാക്കി കൊണ്ടുപോകാൻ കഴിയും. ബഡ്ജീസിന് കൊടുക്കാൻ പറ്റിയ ഒരു ഫുഡാണ് പയർ നമുക്ക് തലേന്ന് നമുക്ക് വെള്ളത്തിലിട്ട് മുളപ്പിച്ച് കൊടുത്താൽ ബഡ്ജീസ് നല്ലതുപോലെ കഴിക്കുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് കൊടുക്കാൻ പറ്റിയൊരു ഫുഡാണ് ഗോതമ്പും ഇതുപോലെ തന്നെ മുളപ്പിച്ച് കഴിഞ്ഞാൽ ബഡ്ജീസ് നല്ലതുപോലെ തിന്നുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് കൊടുക്കാൻ പറ്റിയ മറ്റൊരു ഫുഡാണ് കടല. അതുപോലെ തന്നെ നമുക്ക് ഒരു ദിവസം മുന്നേ നമ്മൾ വെള്ളത്തിലിട്ട് മുളപ്പിച്ച് കൊടുക്കുകയാണെങ്കിൽ തിനയുടെ കൂടെ നമുക്ക് കൊടുക്കാൻ പറ്റിയൊരു ഫുഡാണ്. പക്ഷേ ഇതിൻ്റെ കുഴപ്പമെന്ന് പറഞ്ഞാൽ ഒരു ദിവസത്തിൽ കൂടുതൽ ഈ ഫുഡ് അവിടെ ഇരിക്കുന്നത് ബേഡിന് നല്ലതല്ല. അത് കഴിക്കുന്ന കൂടുതലായി കഴിഞ്ഞാൽ അതിനകത്ത് പൂപ്പലൊക്കെ വരും. അതുപോലെ തന്നെ ബേഡ് ചത്തുവാനുള്ള ചാൻസ് കൂടുതലാണ്. അന്നേരം നമ്മൾ ഒരു ദിവസത്തിൽ കൂടുതൽ ഈ തീറ്റ അവിടെ ഇരിക്കാതിരിക്കാൻ നമ്മൾ നോക്കണം, ഇങ്ങനെ കൊടുക്കുന്ന ഫുഡുകളെല്ലാം. അതുപോലെ തന്നെ കൊടുക്കാൻ പറ്റിയ മറ്റൊരു ഫുഡാണ് അരി നമ്മൾ ഇതുപോലെ വെള്ളത്തിലിട്ട് കുതിർത്ത് കൊടുത്താൽ ബഡ്ജീസ് കഴിക്കുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. ഇതെല്ലാം പെട്ടെന്ന് ബഡ്ജീസ് കഴിക്കണമെന്നില്ല. അന്നേരം നിങ്ങൾ കൊടുക്കുന്ന തീനയുടെ കൂടെ ആഡ് ചെയ്ത് ഇതും കൂടെ കൊടുത്താൽ കഴിക്കുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് കൊടുക്കാൻ പറ്റിയ മറ്റൊരു ഫുഡാണ് മണിച്ചോളം നമ്മൾ പ്രാവിനൊക്കെ കൊടുക്കുന്നതായിട്ട് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ പ്രാവിൻ്റെ കൂടാതെ തന്നെ ബഡ്ജീസിനും ചെറുതായിട്ട് നമ്മളൊന്ന് അരിഞ്ഞൊക്കെ അല്ലെങ്കിൽ മിക്സിയിലിട്ടൊന്ന് അടിച്ചൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ ബഡ്ജീസ് കഴിക്കുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. അതൊക്കെ നമ്മുടെ ബഡ്ജീസിൻ്റെ ആരോഗ്യ പ്രതിരോധ ശേഷിയൊക്കെ കൂട്ടാനൊക്കെ ഈ ഫുഡ് കൊടുക്കുന്ന വഴി സഹായിക്കും. അതുപോലെ തന്നെ നമുക്ക് ബ്രീഡിങ് സമയത്ത് കൊടുക്കാൻ പറ്റിയ മറ്റൊരു ഫുഡാണ് എഗ് ഫുഡുകൾ കൊടുക്കുന്നത് ഇതിൻ്റെ ബ്രീഡിങ് കേപ്പബിലിറ്റിയൊക്കെ കൂട്ടാൻ സഹായിക്കും. അന്നേരം നമുക്ക് ഈ എഗ് ഫുഡുകളും തീറ്റ ചെലവ് കൊടുക്കുന്ന വഴി നമുക്ക് ടോട്ടൽ തീറ്റ ചെലവ് നമുക്ക് കുറയ്ക്കാൻ കഴിയും. അതുപോലെ തന്നെ നമുക്ക് കൊടുക്കാൻ പറ്റിയ മറ്റൊരു ഫുഡാണ് ബ്രെഡ്. നമുക്ക് പാലിൽ മുക്കി കൊടുക്കുന്നത് നന്നായിരിക്കും, അല്ലെങ്കിൽ ബ്രെഡ് വെള്ളത്തിൽ മുക്കി കൊടുത്താലും ബഡ്ജീസ് നല്ലതുപോലെ കഴിക്കുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. ഈ ഫുഡൊക്കെ നമുക്ക് കൊടുക്കുന്ന വഴി ബേഡിൻ്റെ ഹെൽത്തൊക്കെ നല്ലതുപോലെ നമുക്ക് മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് പോകാം. പെട്ടെന്ന് അസുഖമൊന്നും വരത്തില്ല. അതുപോലെ തന്നെ ബ്രീഡിങ് സമയത്താണെങ്കിൽ നല്ലതുപോലെ കുഞ്ഞുങ്ങൾക്കൊക്കെ നല്ലതുപോലെ ഫുഡ് കൊടുക്കും. അതുപോലെ തന്നെ അവർ നല്ലൊരു ആരോഗ്യമായിട്ടിരിക്കും. നമ്മൾ ടോട്ടലായിട്ടുള്ള ബേഡിൻ്റെ ഹെൽത്ത് നല്ലതായിട്ട് കൊണ്ടുപോകാൻ കഴിയും. അതുപോലെ തന്നെ ബഡ്ജീസിന് നമുക്ക് ചിലതരം ഫ്രൂട്ട്സൊക്കെ കൊടുത്താലും ബഡ്ജീസ് നല്ലതായിട്ട് കഴിക്കുന്നുണ്ട്. അതിൽ നമുക്ക് കോമൺ ആയിട്ട് കൊടുക്കാൻ പറ്റിയ മറ്റൊരു ഫുഡാണ് ആപ്പിൾ കൊടുത്താൽ നല്ലതുപോലെ ബഡ്ജീസ് കഴിക്കുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. അത് നമ്മൾ ഒത്തിരി പീസൊന്നും വെച്ച് കൊടുക്കരുത്, ചെറിയ പീസുകളാക്കി അല്ലെങ്കിൽ മുറിച്ചോ അല്ലെങ്കിൽ അരിഞ്ഞോ ഒക്കെ കൊടുക്കുന്നത് ബഡ്ജീസിൻ്റെ പെട്ടെന്ന് കഴിക്കാനൊക്കെ നല്ലതായിരിക്കും. ഫ്രൂട്ട്സ് കൂടാതെ തന്നെ നമുക്ക് വെജിറ്റബിൾസും ഇതുപോലെ നമുക്ക് ചെറിയ പീസായിട്ട് അരിഞ്ഞ് വെച്ച് കൊടുത്താൽ ബഡ്ജീസ് കഴിക്കുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. വെജിറ്റബിൾസ് കോമൺ ആയിട്ട് നമ്മൾ കൊടുക്കുന്നത് ക്യാരറ്റൊക്കെ കൊടുക്കുന്നത് നന്നായിരിക്കും. അടുത്തതായിട്ട് നമ്മൾ നോക്കാൻ പോകുന്നത് ബഡ്ജീസിന് കൊടുക്കുന്ന ലീഫ് ഫുഡുകൾ ഏതൊക്കെയാണെന്നാണ്. കോമൺ ആയിട്ട് നമുക്ക് എല്ലാവർക്കും അവൈലബിൾ ആയിട്ടുള്ള ഒരു ലീഫ് ഫുഡാണ് തുളസി. ഇതുപോലെ തന്നെ നമുക്ക് കൊടുക്കുന്നത് ബേഡ്സിൻ്റെ ആരോഗ്യം നല്ലതുപോലെ മെയിൻറ്റെയിൻ ചെയ്യാൻ നല്ലതാണ്. അതുപോലെ തന്നെ ബേഡ്സിന് കളറൊക്കെ മ്യൂട്ടേഷൻ അനുസരിച്ച് കളറൊക്കെ നല്ലതുപോലെ എടുത്തറിയാനൊക്കെ നല്ലതാണ്. ഈ തുളസി കൊടുക്കുന്നത് എപ്പോഴും ഇതിൻ്റെ ഒരു ബ്രീഡിങ് കേപ്പബിലിറ്റി കൂട്ടാനൊക്കെ സഹായിക്കും. തുളസി കൂടാതെ തന്നെ നമുക്ക് കൊടുക്കാൻ പറ്റിയ മറ്റൊരു ഫുഡാണ് ഞവരയില അല്ലെങ്കിൽ പനിക്കുറുക്ക എന്നൊക്കെ പറയുന്ന സാധനം. അത് കൊടുക്കുന്നത് ഇതുപോലെ നമുക്ക് ബേഡ്സിൻ്റെ ആരോഗ്യമൊക്കെ കൂടുതലായിട്ട് നല്ലതുപോലെ ഇരിക്കാനൊക്കെ സഹായിക്കും. അതുപോലെ തന്നെ ലീഫ് ഫുഡായിട്ട് നമുക്ക് കൊടുക്കാൻ പറ്റിയ മറ്റൊരു ഫുഡാണ് മല്ലിയില ഇതുപോലെ തന്നെ ബേഡ് നല്ലതുപോലെ കഴിക്കുന്നതാണ്. അതുകൂടാതെ തന്നെ നമുക്ക് തിന മുളപ്പിച്ച് അതിൻ്റെ ഇലയും കൊടുക്കുന്നത് ബഡ്ജീസിന് നന്നായിരിക്കും. അതുപോലെ തന്നെ നമ്മൾ ലീഫ് ഫുഡ് കൊടുക്കുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, ലീഫ് ഫുഡ് കൊടുക്കുന്ന എപ്പോഴും നമ്മൾ കഴുകി വൃത്തിയാക്കിയിട്ട് മാത്രം ബേഡ്സിന് കൊടുക്കാൻ ശ്രമിക്കുക. ഇത്രയും കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിച്ചാൽ തന്നെ ബഡ്ജീസിൻ്റെ തീറ്റ ചെലവ് നല്ലതുപോലെ കുറയ്ക്കാൻ സാധിക്കും. അന്നേരം നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായം ചാനലിലെ താഴെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നന്ദി, നമസ്കാരം.